രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഒരു മിനിറ്റ്, ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടല്ലോ ഗ്രൂപ്പില്, ഒന്നുകൂടി ഷെയർ ചെയ്യാം. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ, കണ്ടോ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പില്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് കിട്ടിയോ ഗ്രൂപ്പില്? കണ്ടോ? ആരാ ചോദിച്ചു? ഹരേ കൃഷ്ണ. ഇന്നലെ ഇട്ടിട്ടുണ്ടല്ലോ. ആ, ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ? ആരും മാതാജി ചോദിച്ചല്ലോ ആരും. ഇപ്പൊ ഹരേ കൃഷ്ണ കണ്ടു കണ്ടു അല്ലേ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി. നമ്മൾ അധ്യായം 8 എന്താണ് അധ്യായത്തിന്റെ പേര്? പരമപദ പ്രാപ്തി. ഇതാണ് 8ാമത്തെ അധ്യായം. പരമപദം പ്രാപിക്കുക അല്ലെ? പരമപദം പ്രാപ്തി എന്ന് വെച്ചാൽ പരമപദത്തിലേക്ക് എത്താം. അപ്പൊ ഇന്നലെ നമ്മൾ ഒന്ന് നോക്കിയിട്ട് ഇന്നത്തേക്ക് കിടക്കാം അല്ലെ? ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തിയോഗത്തിന്റെ ഇന്നലെ 7ാമത്തെ അധ്യായം ഭക്തിയോഗം, ജ്ഞാനവിജ്ഞാന യോഗം. ജ്ഞാനവിജ്ഞാന യോഗം. ഇന്നലെ ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ ഭഗവാന്റെ അധമശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. 8 ഘടകങ്ങൾ ഉൾക്കൊണ്ടത്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. പിന്നെ ജീവാത്മാവാണ് ഭഗവാന്റെ, ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് കണ്ടു നമ്മൾ അല്ലെ? പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞു ഇന്നലെ? വിഷ്ണു രൂപങ്ങൾ, 3 വിഷ്ണു രൂപങ്ങൾ. സാരില്ല മാതാജി, വീഡിയോ ബുദ്ധിമുട്ടുള്ളവരോ ഓഫ് ചെയ്തോളൂ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ഇന്നലെ ഭഗവാന്റെ 3 പുരുഷാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ കാരണോദകശായി വിഷ്ണു, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു. അത് കഴിഞ്ഞിട്ട് ആ ഓരോ പ്രപഞ്ചത്തിനും അത് വൈവിധ്യം നൽകുന്നത് ഗർഭോദകശായി വിഷ്ണു. ലാസ്റ്റ് വന്നിട്ട് ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് ഇരിക്കുന്നതെന്നും നമ്മൾ കണ്ടു. ക്ഷീരോദക സമുദ്രത്തില് നമ്മള് എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് ഭഗവാന്റെ അടുത്ത് അധർമ്മൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോ ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരൊക്കെ ചെന്നിട്ട് പരാതി പറഞ്ഞ കണ്ടിട്ടില്ലേ ടിവിയില് ഓരോ മറ്റേ പ്രോഗ്രാമിലൊക്കെ? അത് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താ പോയിട്ട് പറയുന്നത്. പാൽക്കടയിലുള്ള ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ടാണ് പരാതി പറയുന്നത്.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അടുത്തത് ഏത് ഭാഗം കണ്ടു? പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആ, ആരൊക്കെയാണ്? 4 കൂട്ടർ, സുകൃതികളെയും ദുഷ്കൃതികളെയും കുറിച്ച് പറഞ്ഞു അല്ലെ. 4 ദുഷ്കൃതികളെ കണ്ടു, 4 സുകൃതികളെ കണ്ടു നമ്മള്. അപ്പൊ പിന്നെ വേറെ എന്താ പറഞ്ഞത്? പിന്നെ നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചും ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ചും കണ്ടു അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. പക്ഷെ ആ ദേവന്മാരെ ആരാധിക്കാനുള്ള ബുദ്ധി നമുക്ക് തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ അടുത്തേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്കായിരിക്കും പോകാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. പിന്നെന്താ കണ്ടത്? പിന്നെന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാനെ തത്വത്തില് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? ശരിയായ രീതിയിൽ തത്വത്തിൽ മനസ്സിലാക്കണം. എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും എല്ലാ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാത്തിന്റെയും നിയന്താവാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക. ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? മരണസമയത്ത് പോലും നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ ഭയമാണ് മരണഭയം. ആ ഭയത്തിന്റെ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. എല്ലാ സമയവും സ്മരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് ആ സമയത്തും ഭഗവാനെ ഓർക്കാൻ സാധിക്കുക. അതിന് നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നടക്കുള്ളൂ. ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് അതും നടക്കില്ല. അല്ലാത്ത സമയത്തൊക്കെ ഫുള്ള് ടൈം നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിച്ചിട്ട് വിചാരിക്കും മരിക്കുമ്പോഴല്ലേ എന്ന് വിചാരിച്ച് ആ നേരത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കുമോ? ഇല്ല. അതിനും ആരുടെ കാരുണ്യം വേണം? നമ്മൾ ഓർമ്മയ്ക്ക് നമ്മളെ സ്മരണയും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഓർമ്മ നമുക്ക് ആ സമയത്ത് കിട്ടണമെങ്കിൽ അതും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ അധ്യായം 8 പരമപദ പ്രാപ്തി. പരമപദ പ്രാപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമപദം, പരമമായ പദം ആരുടെയാണ്? ഭഗവാന്റെ അല്ലെ. പരമപദം പ്രാപിക്കുക, അതാണ് പരമപദ പ്രാപ്തി എന്ന് പറയുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പോ അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ഭക്തി, അചഞ്ചലമായ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുക. ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവൻ എന്ത് ചെയ്യാൻ സാധിക്കും? ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവന് മാത്രമേ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇവിടെ ഫസ്റ്റ് അർജുനൻ ചോദിക്കുകയാണ്. അതായത് ഇന്നലെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ശ്ലോകം, അതായത് സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യാവിദുഹു പ്രയാണകാലേ പീച്ചമാം തേ വിദുർ യുക്ത ചേതസഹ. അതുമല്ലാണ് ആർക്ക് സംശയം വന്നത്? അർജുനന്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് പിന്നെ അതിനെ കുറിച്ചിട്ട്. അതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് തുടങ്ങുന്നത്. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം കിം പ്രോക്ത അതിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഇപ്പോ അർജുനൻ ചോദിച്ചത് എന്താണ്? ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്നാൽ എന്ത്, ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്, ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതും ദേവന്മാരെന്ന് പറയപ്പെടുന്നതും എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുക. അപ്പൊ ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ ഒന്ന് ചോദിച്ചു ബ്രഹ്മം എന്താണ്, ആത്മാവ് എന്താണ്, ഫലോദിഷ്ട കർമ്മം എന്താണ്, ഭൗതിക പ്രപഞ്ചം, പിന്നെ ദേവന്മാര് എന്ന് പറയുന്നതൊക്കെ എന്താണ് എന്നിവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഇനിയും ചോദിക്കാണ്, അതിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ മധുസൂദന, ആരാണ് യജ്ഞദേവത? ആരാണ്?
ഈ ശരീരത്തില് ഈ യജ്ഞദേവത എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? അപ്പൊ ഇത്ര ചോദ്യങ്ങളാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ആരോടെ ചോദിക്കുന്നത്? പുരുഷോത്തമ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നത് അല്ലെ. ഹേ പുരുഷോത്തമ, അങ്ങനെയാണ് ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കുന്നത് എന്താണ്? കർമ്മ കിം തത് ബ്രഹ്മ കിമധ്യാത്മം. ഫസ്റ്റത്തിൽ എന്ന് പറഞ്ഞത് കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. പുരുഷോത്തമ എന്ന് വിളിക്കുന്ന ഭഗവാനോട്. എന്താണ്? പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനോടാണ് ചോദിക്കുന്നത്. അതായത് സാധാരണ ഒരു മനുഷ്യനോടോ കേവലം ഒരു സുഹൃത്തിനോടല്ല ചോദിക്കുന്നത്. തന്റെ ചോദ്യങ്ങൾക്ക് ആധികാരികമായിട്ട് ഉത്തരം നൽകാൻ സാധിക്കുന്ന പുരുഷോത്തമനോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. ആ പുരുഷോത്തമ എന്നാണ് ഇവിടെ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്തിരിക്കുന്നത്. എന്താണ് ബ്രഹ്മം? പിന്നെന്താണ്? എന്താണ് ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? പിന്നെ ഇവിടെ പറഞ്ഞ എന്താണ്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ എങ്ങനെയാണ് അദ്ദേഹം കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇത്ര കാര്യങ്ങളാണ് ആരും ഭഗവാനോട് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവാധ്യാത്മമുച്യത്തെ ഭൂതഭാവാത് ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുന്നത് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ്. അതീന്ദ്രിയനും അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 3 കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഏതൊക്കെയാണ്? ഫസ്റ്റ്, ബ്രഹ്മം എന്നാൽ എന്താണ് ബ്രഹ്മം? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ. അപ്പൊ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ, അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഇപ്പൊ ബ്രഹ്മം എന്ന് നമുക്ക് മനസ്സിലായി. ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെയാണ് എന്ത് പറയുന്നത്? അധ്യാത്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതിനെ നമ്മൾ എന്ത് പറയും? അധ്യാത്മം എന്ന് പറയുന്നു. അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ, അതിനെ നമ്മള് എന്ത് പറയും? അധ്യാത്മം എന്ന് പറയും. പിന്നെ ഈ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങള്, ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 3 കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ആത്മാവിന്റെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ, ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെയാണ് നമ്മൾ അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ എന്ത് പറയാണ്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. മനസ്സിലായോ? 3 ആത്മാവിനെ ബ്രഹ്മം പറയും, ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയും, ജീവാത്മാവ് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അധിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാം വര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠരായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. ഇനി അടുത്തത്, അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പ്രത്യക്ഷ പ്രപഞ്ചം, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മൾ എന്ന് പറയുന്നത് പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെങ്കിൽ അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് നമ്മൾ എന്ന് പറയുന്നത് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി.
പിന്നെന്താണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയപ്പെടുന്നു. അപ്പൊ സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയപ്പെടുന്നു. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാല് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും മറ്റുള്ള ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് നമ്മൾ എന്ത് പറയണത്? അതിദൈവം എന്ന് പറയുന്നത്. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും വാഴുന്ന ആ പരമാത്മാവായ ഭഗവാനാണ് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തെ സൂര്യനും ചന്ദ്രനും മറ്റുള്ള എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ ശരീരത്തിലും വാഴുന്ന പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാനെ തന്നെയാണ് എന്ത് പറയുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ അതിയജ്ഞൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ക്ലിയർ ആയി ഇത്രയും എല്ലാവർക്കും? മനസ്സിലായി. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമത്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ നമ്മള് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ശരീരം ത്യജിക്കുന്നതെങ്കിൽ ഭഗവാന്റെ ഭാവത്തെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാനോട് പറഞ്ഞവരാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടൻ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ ദേഹം വെടിയുന്നതെങ്കിൽ നമുക്ക് ഉടൻ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമ പാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമ പാവനരത്രേ. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ സ്മരണ എന്ന് വെച്ചാൽ നമുക്ക് സ്മരണ ഉണ്ടാവണം. ആരെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാവണം? ഭഗവാനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാവണം. എപ്പോഴാണ് ഉണ്ടാവേണ്ടത്? മരണസമയത്ത്. അതാണ് പറയണത്. അപ്പോ ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമല്ല. അപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞത് തന്നെ അല്ലെ, നമ്മള് മരണസമയത്ത് മാത്രം ഭഗവാൻ ഓർക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് സാധിക്കില്ല. ഭക്തിപൂർവമായിട്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ആ കൃഷ്ണാവബോധം പുലർത്തിപ്പോരുന്ന ഒരു ജീവന് മാത്രമേ എന്തുണ്ടാവാൻ സാധിക്കുള്ളൂ? മരണസമയത്ത് കൃഷ്ണസ്മരണ ഉണ്ടാകുള്ളൂ. അല്ലാത്തവർക്ക് പവിത്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണവേളയിൽ വിജയം കൈവരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും മഹാമന്ത്രം, ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ പവിത്രീകരിക്കുന്നതാണ് ഇതില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സദാസമയത്ത് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന മാനിന മാനതേന കീർത്തനീയ സദാഹരി. നമ്മൾ ഏതൊരു സമയത്തും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. കീർത്തനീയ സദാഹരി, ഹരിയെ എപ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ നമ്മളൊരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉള്ളവരായിരിക്കണം. എങ്ങനെയാണ്? ഏതൊരു സമയത്തും വൃക്ഷം എങ്ങനെയാണ്? മഴക്കാലായാലും വേനൽക്കാലായാലും മഞ്ഞുകാലായാലും ഏത് സമയത്തും വൃക്ഷം അതേപോലെ അല്ല, നമുക്കറിയാം ഇലകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ആ വൃക്ഷം അങ്ങനെ തന്നെ നിൽക്കുക. എല്ലാം സഹിക്കാനായിട്ടുള്ള ശക്തി എങ്ങനെ ഉണ്ടാവണം? അതേപോലെ ആയിരിക്കണം നമുക്ക്. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം.
എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവ് പുറത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. ഇപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടാൽ, നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പലതരത്തിലും വിഘ്നങ്ങൾ വരാം. കാരണം നമ്മൾ പറഞ്ഞു, നമ്മൾ ഭഗവാനെ നമ്മൾ നാമം ജപിക്കുന്നത്, നാമം ജപിക്കുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കുന്നത്. അപ്പോ നമ്മളെ മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവി നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മളത് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ പരീക്ഷിക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ തന്നെ ഒരു പരീക്ഷിക്കും. അല്ലെങ്കിൽ നമുക്ക് പല രീതിയിൽ നമുക്ക് തടസ്സങ്ങൾ വരാം, ഭൗതികമായ രീതിയിൽ തന്നെ തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കാം. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അത് തുടർന്ന് തന്നെ പോകണം നമ്മള്. അങ്ങനെ നമുക്ക് പല സാഹചര്യങ്ങൾ ഉണ്ടായാലും നമ്മളത് മുടക്കാൻ പാടില്ല. നമ്മള് ഓരോ കാരണങ്ങൾ, ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ ഈ സമയത്ത് നാമം ജപിക്കാന്ന് വിചാരിക്കണം, അപ്പൊ എന്തെങ്കിലും കാരണം വന്നു, പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ അപ്പൊ അത് ചെയ്തിരിക്കുക. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളത് മാറ്റി വെക്കരുത്, ഒരിക്കലും നമ്മളത് ചെയ്യരുത്. അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം, നാമജപം തുടർന്ന് തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും, ജീവിതത്തിന്റെ അന്ത്യത്തില് കൃഷ്ണാവബോധം കൊണ്ടുള്ള പ്രയോജനം നമുക്ക് അനുഭവപ്പെടും. അപ്പൊ നമ്മൾ അങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ സമയം, നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യസമയത്ത് നമുക്ക് കൃഷ്ണാവബോധത്തിന്റെ ആ പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ സത്തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ എന്തിനെ കുറിച്ചാണോ ഒരാള് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ആ വ്യക്തി ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അതിനെ പ്രാപിക്കാം. നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. വേറെ എന്തെങ്കിലും കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ അതായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോ അതിന് ഒത്തിരി കൂടി തോന്നുന്നു, ഒരു മിനിറ്റ്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ആ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പോ മരണസമയത്ത് നടക്കുന്ന ആ നിർണായക നിമിഷം, ആ ലാസ്റ്റ് ടൈമിൽ നടക്കുന്നത് എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ സ്മരണയോടെ, ഭഗവാന്റെ സ്മരണയോടെയാണ് നമ്മൾ ശരീരം ത്യജിക്കുന്നതെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് മരിക്കുന്നതെങ്കിലോ നമുക്കൊരിക്കലും ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പോ ഈ ജന്മത്തില് നമ്മൾ സാത്വികമായ ഭാവത്തോടെ ജീവിക്കുക, നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്, അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായമായി തീരുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവത്തെ പോകുന്നതിന് അത് നമുക്ക് സഹായകമാകും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരു വ്യക്തിക്ക് അടുത്ത ജന്മം എന്താണ് കിട്ടുന്നത്, ഭൗതിക ദേഹമായിരിക്കില്ല കിട്ടുക. എങ്ങനെയുള്ളവർക്കാണ്, ആധ്യാത്മിക ജീവിതം നയിച്ചവർക്ക്, ഭഗവാന്റെ സേവനത്തിൽ മുഴുകി അവർക്ക് ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുക. ആധ്യാത്മിക ദേഹം കിട്ടാന്ന് വെച്ചാല് നമ്മൾ എവിടെ നിന്ന് മാറിയിട്ടുണ്ടാവും, ഈ ഭൗതിക ലോകത്ത് നിന്ന് മാറി ആധ്യാത്മിക ലോകത്തിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോഴാണ് നമുക്ക് ആധ്യാത്മിക ദേഹം കിട്ടുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന മാർഗം. അപ്പോ അത് ഒരാളുടെ നാമജപത്തിലൂടെയാണ് ഒരാൾ എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, അയാളുടെ ആ മനോഭാവത്തെ ആവശ്യമുള്ള വഴിയിലേക്ക് അല്ലെങ്കിൽ വേണ്ടുന്ന വഴിയിലേക്ക് തിരിക്കാൻ നമുക്ക് സാധിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ അല്ലെങ്കിൽ ഉത്തമമായ മാർഗം ഏതാണ്, നാമജപമാണ്. നാമജപത്തിലൂടെ നമുക്ക് ഒരു വ്യക്തിയുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിച്ചുവിടാനായിട്ട് സാധിക്കും. അപ്പൊ നാമജപമാണ് എവിടേക്കുള്ള എൻട്രി പറയുന്നത്, ഭഗവാന്റെ ലോകത്തിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത്.
ഇനി ഇവിടെ ഒരു കഥ പറയാണ്. നമ്മൾ പറഞ്ഞു മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുമെന്ന്. ഇവിടെ ഭരത മഹാരാജാവിന്റെ കഥയാണ് പറയുന്നത്. ഭരത മഹാരാജാവ് ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം അതിന് ഗൃഹസ്ഥവും വാനപ്രസ്ഥത്തിൽ എത്തിയപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യഭാരമൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ച് അദ്ദേഹം ഭഗവാനെ മാത്രം ധ്യാനിച്ച് കഴിയാൻ വേണ്ടിയിട്ട് ആശ്രമത്തിലേക്ക് പോകാണ്. അങ്ങനെ അവിടെ ചെന്ന് എന്ത് ചെയ്യാണ്? ആശ്രമത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെയാണോ ഇനി വാനപ്രസ്ഥത്തിൽ ചെയ്യേണ്ടത് ആ രീതിയിലുള്ള ജീവിതം നയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം എന്താ ചെയ്യാ, പ്രഭാത കൃത്യങ്ങൾക്ക് വേണ്ടിയിട്ട് തടാകത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു മാൻ, പൂർണ്ണ ഗർഭിണിയായ ഒരു മാൻ പേടിച്ചോടി വരുന്നതാണ് കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ചുറ്റും നോക്കിയപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി ഒരു സിംഹം അതിനെ ഓടിച്ചിട്ടതായിരുന്നു. അപ്പൊ ആ സിംഹത്തിന്റെ ഗർജന അത് കേട്ടപ്പോ രാജാവിന് മനസ്സിലായി. ഈ മാനാണെങ്കിലോ പൂർണ്ണ ഗർഭിണിയായിരുന്നു, മാത്രല്ല വളരെ അവശതയായിരുന്നു. അങ്ങനെ ആ തടാകം നീന്തി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അതിനത് സാധിച്ചില്ല. അതെന്ത് ചെയ്യാണത്? അത് മരണപ്പെട്ടു പോകാണ് ആ മാൻ. പക്ഷെ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തുകൊണ്ടാണ് ആ മാൻ ചത്തുപോകുന്നത്. അപ്പോ ഈ രാജാവിന് ആ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു പോരാനായിട്ട് മനസ്സ് വന്നില്ല. എന്ത് ചെയ്തു? അവിടുന്ന് ആ തടാകത്ത് കരയിൽ തിരിച്ചു പോന്നപ്പോ ആ മാൻകുട്ടിയെയും കൂടി ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നെന്താണ്? പിന്നെ ഈ രാജാവ് എല്ലാ സമയവും എന്ത് ചെയ്യാണ്? പിന്നെ ഈ മാൻകുട്ടിയെ പരിചരിക്കുന്നതായി ആരുടെ ജോലി? ഈ രാജാവിന്റെ ജോലി. ഏതൊരു സമയത്തും ഈ മാൻകുട്ടിയെ ശുശ്രൂഷിച്ചുകൊണ്ടേയിരിക്കും. രാജാവ് ചെയ്തിരുന്ന ദിനചര്യകളൊക്കെ നിർത്തി യജ്ഞങ്ങൾ ചെയ്യുന്നതും രാവിലെ ചെയ്യുന്ന പൂജ കർമ്മങ്ങൾ ഇതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് രാജാവ് എന്ത് ചെയ്യുന്നത്? ഏതൊരു സമയത്ത് ഈ മാൻകുട്ടിക്ക് വേണ്ടി ഭക്ഷണം, പാല് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ ഏർപ്പാടാക്കുക, അതിന്റെ കാര്യങ്ങൾ ചെയ്യുക. അതിന്റെ പിന്നാലെ ഈ രാജാവിന്റെ ഫുള്ള് സമയം അതിനു വേണ്ടി ചെലവഴിക്കാനായിട്ട് തുടങ്ങി. ഇപ്പൊ രാജാവായിരുന്നു, നമ്മൾ ഓർക്കണം, രാജാവായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പൊ ഒരു മാൻകുട്ടിയെയും നോക്കിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ആ മാൻകുട്ടി വലുതായപ്പോ മാൻകുട്ടിയാണല്ലേ ഈ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ അടക്കി ഇവിടെ ആശ്രമത്തിൽ നിൽക്കൊന്നുമില്ല, അത് കാട്ടിലേക്ക് ഓടിപ്പോകും. അതിൻ്റെതായ കുറെ കൂട്ടുകാരുണ്ടാവും. അങ്ങനെയായിട്ട് നടക്കാണ്. അപ്പൊ ഈ രാജാവിനാണെങ്കിലോ ഈ മാൻകുട്ടിയെ കാണാതെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു അമ്മയെ പോലെ എപ്പോഴും മക്കളെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ രാജാവിന് ഈ മാൻകുട്ടിയെ കാണാതിരിക്കാൻ പറ്റാത്ത പോലെ. അപ്പൊ എവിടെ പോയാലും കാണാതാവുമ്പോഴേക്കും വിളിക്കും. അങ്ങനെ ഒരു ദിവസം ഈ മാൻകുട്ടി പോയിട്ട് അതിനെ കാണാതായപ്പോ രാജാവ് വിഷമിച്ചിട്ട് വൈകുന്നേരമായിട്ട് കാണാതായപ്പോ കാട്ടിലേക്ക് പോകാണ്. അങ്ങനെ കാട്ടിൽ പോകുമ്പോ അവിടെ ഒരു കുഴിയില് വീണിട്ട് രാജാവ് മരണപ്പെടാണ്. ആ മരണ സമയത്ത് രാജാവ് വിളിക്കുന്നത് ആരെയാണ്? ഈ മാനിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് മാനിനെയാണ് വിളിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജാവിന്റെ ജന്മം എന്താണ് വരുന്നത്? മാനായിട്ടാണ് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം മരണ സമയത്ത് ചിന്തിച്ചത് എന്തിനെ കുറിച്ചാണ്? മാനിനെ കുറിച്ചാണ് ചിന്തിച്ചത്. അങ്ങനെ രാജാവ് മാനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ കുറേ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജാവിന് എന്തുണ്ട്? പൂർവ്വ ജന്മത്തിന്റെ സ്മരണ ഈ രാജാവിനുണ്ടായിരുന്നു. അപ്പൊ ഈ രാജാവ് ആശ്രമത്തിലേക്ക് വന്ന് അവിടെ മറ്റുള്ള സന്യാസിമാര് അവിടെ ചെയ്യുന്നതിന്റെ അവിടെ നിന്ന് അത് നമ്മൾ കണ്ട് ആ ഒരു ആത്മസംതൃപ്തി കിട്ടാന്ന് പറയില്ല, ആത്മസാക്ഷാത്കാരത്തിലേക്ക് അങ്ങനെ എത്താണ് ആര്? ഈ മാൻ. അങ്ങനെ വീണ്ടും അടുത്തൊരു ജന്മം ആ മാനിന് വീണ്ടും ആരായിട്ട് ജനിക്കാൻ സാധിച്ചു? ഒരു മനുഷ്യജന്മം തന്നെ കിട്ടാണ്. അങ്ങനെയാണ് ജഡഭരതനായിട്ട് ജനിക്കുന്നത്. പക്ഷെ അപ്പൊ ജഡഭരതനായപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? തന്നെ ഈ പ്രോബ്ലം ആണെന്ന് മനസ്സിലായത് കൊണ്ട് ബധിരനും മൂകനുമായിട്ട് പിന്നെ അഭിനയിച്ചിട്ട് പിന്നെ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടി പോകാണ് ചെയ്യുന്നത്. ഇവിടെ എന്താണ്? നമ്മൾ എന്താണോ മരണസമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് അതായിട്ട് നമ്മൾ മാറാണ്. നമ്മള് ഏതൊരു സമയത്തും നമ്മൾ ആലോചിക്കാം, മരണസമയത്ത് നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിച്ചാലും നമ്മൾ അതായിട്ട് മാറും. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമുള്ള കഥയാണ് ഭരത മഹാരാജാവിന്റെ കഥ പറയുന്നത്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുക്യച മയ്യർപ്പിത മനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ
തസ്മാത് അതുകൊണ്ട് അർജുന നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ പറയുന്നത് ഏതാണ്? നീ എന്നെ ഓർമ്മിക്കണം. ഏത് രൂപത്തിൽ ഓർക്കേണ്ടത്? നീ എന്നെ ശ്രീകൃഷ്ണ രൂപത്തിലായിരിക്കണം നീ എന്നെ എപ്പോഴും ഓർക്കേണ്ടത്. അതോടൊപ്പം തന്നെ നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് നീ അർജുന എപ്പോഴും നീ എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ഓർക്കണം. അതോടൊപ്പം തന്നെ നീ എന്ത് ചെയ്യാൻ വേണം? നിന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. അങ്ങനെ നീ ചെയ്തുകൊണ്ടിരുന്നാൽ നിന്റെ ബുദ്ധിയും നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടിരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് പറയാനിവിടെ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ അർജുനനോട് പറയുന്ന ഈ ഉപദേശം അർജുനന് മാത്രമുള്ളതല്ല, ഭൗതികമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉപദേശമാണ് ഈ ഭഗവാൻ പറയുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളുണ്ട്. നമ്മൾ ഒരു മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടേതായ നിയത കർമ്മങ്ങൾ, ആ കർമ്മങ്ങളിൽ നിന്ന് പിരിയാനായിട്ട് ഭഗവാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആകും. അപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങൾ ഓരോരുത്തർക്കും ആ നമ്മുടെ ജന്മത്തില്, മനുഷ്യ ജന്മത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യാം. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും ചെയ്യാം. രണ്ടും നമുക്ക് ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ ഇത് ജീവൻ എന്താണ്? ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാൻ, പിന്നെ മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. ഇത് കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുമെന്നതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഇത് എന്താണ് പറയുന്നത്? ഭൗതിക കൽമഷങ്ങൾ, ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും പിന്നെ നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ബുദ്ധി ഭഗവാനിൽ തന്നെ ഏകാഗ്രീകരിക്കാനും ഭഗവാനിൽ തന്നെ നമ്മൾ സെൻട്രലൈസ് ചെയ്ത് വെക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കൃഷ്ണന്റെ നാമോച്ചരണം ഭഗവാൻ എവിടേക്ക് എത്തിക്കും? പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്ക് എത്തിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും നമ്മളെ ബുദ്ധി ഭഗവാന്റെ ഉറപ്പിച്ചു നിർത്തണം, ഭൗതിക കൽമഷങ്ങളൊന്നും ബാധിക്കാതെ. അതുപോലെ തന്നെ ഭഗവാന്റെ നാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയാൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പരമപുരുഷനായിട്ട് ആരാണോ എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോ ഭഗവാനെ പരമപുരുഷനായിട്ട് ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കുന്നത് ആരാണോ, അവര് തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കവിം പുരാണ മനുശാസിതാര മനോരണീയാം സ്മന ഒരു മിനിറ്റ്. കവിം പുരാണ മനുശാസിതാര മനോരണീയ സമനുസ്മരേത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പോൾ എന്താണ്? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക
ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? ഭഗവാൻ സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, പിന്നെ സർവ്വതിന്റെ നിയന്താവാണ് ഭഗവാൻ, പിന്നെ അണുവിനേക്കാൾ ചെറുത്, നമ്മളെ അണുവിനേക്കാൾ ചെറുതാണ്, പിന്നെ സകലതിന്റെയും പരിപാലകനാണ്, പിന്നെ ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനാണ്, നമ്മുടെ ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനുമാണ്, അചിന്ത്യ രൂപം, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ രൂപം, പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ, ആദിത്യ തേജസ്വിയുമായ വ്യക്തി. എങ്ങനെയാണ് തേജസ് പറയുന്നത്? ആദിത്യ തേജസ്, സൂര്യദേവന്റെ പോലെ പ്രകാശിക്കുന്ന ആദിത്യ തേജസ് ആയ ഒരു വ്യക്തി എന്ന നിലയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാൻ ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറയണ? ആ സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്ത്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമായ ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എല്ലാ ദേവീ ദേവന്മാരും, നമ്മൾ ഈ പറയുന്ന എല്ലാ ദേവീ ദേവന്മാരും ആരെ ധ്യാനിക്കുന്നവനാണ്? ആരെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ബ്രഹ്മാവ്, മഹാദേവൻ എല്ലാവരും എന്താണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണായാമാവേശ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും എന്ന് പറയണം. അപ്പൊ എന്താണ് പറയണത് ഇവിടെ? മരണസമയത്ത് നമ്മൾ യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ നമ്മൾ എന്താ ചെയ്യണത്? ഭ്രൂമധ്യത്തില്, നമ്മുടെ ഈ രണ്ട് പുരുകത്തിന്റെ സെന്ററിൽ അല്ലെ, ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഭഗവാന്റെ സ്മരണ ചെയ്യാം. നമ്മൾ യോഗ പ്രാക്ടീസിലൂടെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിച്ച് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മളെ ശ്വാസം നമ്മൾ എന്ത് ചെയ്യാണ്? പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ശരീരം വെടിയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇത് ലാസ്റ്റ് പറയാം. അജാമിളന്റെ ഒരു കഥയാണത്. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇവിടെ എന്താ പറഞ്ഞത്? അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഭഗവാൻ പറയുന്ന എന്താണ് ഇവിടെ? ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന യോഗാനിഷ്ഠൻ, ആ യോഗാനിഷ്ഠൻ എപ്പോഴും ഭഗവാൻ സുപ്രാപ്യനായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തു പോകണം. അങ്ങനെ സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എപ്പോഴും ഭഗവാൻ പ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരവുണ്ടാവില്ല. അവിടെ എന്താ പറയുന്നത്? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരായത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണ്ടി വരുന്നില്ല? അസ്ഥിരവും ദുഃഖപൂർണമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തെ കുറിച്ച് പറയാനിവിടെ എന്താണ്? ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക ലോകം ദുഃഖാലയവും അസ്ഥിരവുമാണ്, സ്ഥിരതയില്ലാത്തതുമാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചം ദുഃഖാലയമാണ്, അതുപോലെ തന്നെ ദുഃഖപൂർണമാണ്, അസ്ഥിരവുമാണ് എന്ന് പറയുന്നത്. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരില്ല.
അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങോട്ട് വരേണ്ടി വരില്ല, ഈ അസ്ഥിരമായിട്ടുള്ള ദുഃഖപൂർണമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ഇനി എന്താ പറയുന്നത് ഭഗവാന്റെ ലോകത്തിനെ കുറിച്ച് പറയുന്നത്? ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തിനെ കുറിച്ചല്ല, ഭൗതിക ലോകത്തെ കുറിച്ച് തന്നെ പറയണേ. അവിടെ എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തില് ആ ബ്രഹ്മ ഭുവന ലോക എന്ന് പറഞ്ഞല്ലേ, ആ ബ്രഹ്മ അതായത് ബ്രഹ്മലോകം മുതൽക്ക് അധമമായുള്ള വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർവ്വം. ഈ ഭൗതിക ലോകത്തിലെ തുടക്കം എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ബ്രഹ്മലോകം. 14 ലോകങ്ങളിൽ ഫസ്റ്റ് ലോകം ബ്രഹ്മലോകം. 7ാമത്തെ ലോകമാണ് ഇത് നമ്മുടെ പൂവർ ലോകം, ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മലോകം മുതലുള്ള എല്ലാ ലോകങ്ങളിലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അത് ജനന മരണങ്ങളുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. പക്ഷെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഭഗവാന്റെ പരമപദത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ജനന മരണങ്ങൾ ഉണ്ടാവില്ല. ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ എവിടെ പോയാലും നമുക്ക് എന്തുണ്ട്? ജനന മരണങ്ങള് ഉണ്ട്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ വേദാന്തികൾ എന്താ പറയണത്? അവ്യക്തമാണത്. വേദാന്തികൾ പറയുന്നത് അത് അവ്യക്തമാണെന്നാണ്, പിന്നെ അത് അക്ഷയമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് അങ്ങനെ വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമാണ് എന്ന് വിശേഷിപ്പിക്കുന്നതും പിന്നെന്താണ്? ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ലോകം എന്ന് പറയാണ്. അപ്പൊ വേദാന്തികൾ അതിന് അവ്യക്തം, പിന്നെ അതേപോലെ തന്നെ അക്ഷയം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. പിന്നെ പ്രാപ്യമായ സ്ഥാനം എന്നറിയപ്പെടുന്നതും പിന്നെ നമുക്ക് എന്താണ്? ഒരിക്കലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് ആരുടെ ധാമം? ഭഗവാന്റെ ധാമം. ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ധാമത്തിന് ചിന്താമണി ധാമം, സർവ്വ അഭിലാഷങ്ങൾ നിറവേറ്റി തരാനായിട്ട് സാധിക്കുന്ന എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. നമ്മളെ ഭൗതിക ലോകം എന്താണ്? ദുഃഖാലയമാണ്. ഭഗവാന്റെ ധാമം ചിന്താമണി ധാമമാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവവിധം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയിൽ നേടുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങള്. അപ്പൊ ഈ 4 കാര്യങ്ങൾ അല്ലെ നമുക്ക് പറയാവുന്ന. നമ്മൾ ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വേദപഠനം നടത്തിയാലും യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും കാമ്യകർമ്മങ്ങൾ ചെയ്താലും ഇതിന്റെ ഒക്കെ നമ്മള് ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിനും നമ്മൾ എവിടേക്കാ നയിക്കുന്നത്? എല്ലാതും നമ്മൾ എവിടേക്കാ നയിക്കുന്നത്? ഭഗവാനിലേക്കാണ് നയിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദപഠനങ്ങൾ നടത്തുന്നതും യജ്ഞാചരിക്കുന്നതും ദാനങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്, പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട്. അപ്പൊ അത്തരത്തിലുള്ള പുണ്യങ്ങളൊക്കെ നമുക്ക് എന്തുകൊണ്ട് തന്നെ കിട്ടും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട്. അപ്പൊ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഭഗവത് സേവനം മാത്രം. ഭഗവത് സേവനം ചെയ്താൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഒക്കെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഭഗവാന്റെ പരമപദത്തിലെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനം ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. അതല്ല നമ്മൾ ഇത് മാത്രമാണ് ചെയ്യണെച്ചല്ലോ നമുക്ക് പുണ്യഫലങ്ങളാണ് കിട്ടുക, നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നാണ്
കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ഗുണം എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പറഞ്ഞ 4 ആശ്രമം, 4 വർണ്ണങ്ങള്, അതിന്റെ ഒന്നും നിയമങ്ങളൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. കാരണം കൃഷ്ണാവബോധം പരിശീലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്, അങ്ങനെയുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊന്നിന്റെയും ആവശ്യം ആർക്ക് വരുന്നില്ല? ആ വ്യക്തിക്ക് വരുന്നില്ല. ഭക്തനുമായുള്ള സഹവാസം തുടർന്ന് കൊണ്ടുപോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവനം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമാണ് എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ ഭക്തനുമായിട്ടുള്ള ഒരു സഹവാസം തുടർന്ന് പോകുമ്പോൾ എന്താണ്? ഭഗവത് സേവനത്തിന് അവസരമായി. അപ്പൊ അങ്ങനെ ഭക്തനുമായിട്ട് നമ്മൾ സഹവാസം തുടർന്നു കൊണ്ടുപോകുക. പിന്നെന്താണ്? ആ സേവനങ്ങൾ കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങള്, നാമം, രൂപം, ലീലകൾ എന്നിവയെ കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകള് മാറിക്കിട്ടും ചെയ്യും. അപ്പൊ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം നമ്മൾ തുടർന്നു കൊണ്ട് പോകുമ്പോൾ നമുക്ക് ഭഗവത് സേവനത്തിന് അവസരമാകും. അപ്പൊ അങ്ങനെ നമ്മൾ സേവനം ചെയ്യുമ്പോൾ എന്താണ്? നമ്മൾ കുറച്ചും കൂടി ഭഗവാനോട് അടുക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള കുറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവും നമ്മുടെ ഉള്ളില് ഭഗവാനെ കുറിച്ച്. അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിഞ്ഞു കഴിഞ്ഞാൽ, അതൊക്കെ നമ്മൾക്ക് മാറിക്കഴിഞ്ഞാല് ആ ഒരു ഭക്തന് ഭഗവാനെ കുറിച്ച് പിന്നെയും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ നമ്മളെ മനസ്സുറപ്പിക്കാനും നമുക്ക് സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണനിലെ പരമ പ്രേമഭാവം ഉളവാകുന്ന ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിൽ ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തൻ പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോ നമുക്ക് എന്താണ്? കൃഷ്ണാവബോധം തന്നെത്താനെ വളർന്നു വരും. ഗീതാ പഠനം എന്ന് വെച്ചാൽ നമുക്കറിയാം ഭഗവാന്റെ വാണിയാണ്. അപ്പൊ അതിൽ നമുക്ക് താല്പര്യം വരുമ്പോ കൃഷ്ണാവബോധം തന്നെത്താനെ നമ്മളിൽ ഉള്ളിലെ വളർന്നു വരും, അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് എന്താണ്? കൃഷ്ണനിലെ പരമപ്രേമ ഭാവമുള്ളവ. അപ്പൊ കൃഷ്ണാവബോധം വളർന്നു കഴിഞ്ഞാല് അതിന്റെ ഒരു അൾട്ടിമേറ്റ് എന്താണ് നമുക്ക് പറയുന്നത്? പരമപ്രേമം, ഭഗവാനോട് ആ ഒരു പരമപ്രേമ ഭാവം നമുക്ക് ഉളവാകും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിലായിരിക്കും ആർക്ക് ഭഗവാന്റെ കൃഷ്ണധാമത്തിലേക്ക് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന കൃഷ്ണധാമത്തിലേക്ക് ഒരു ഭക്തന് പ്രവേശനം കിട്ടുന്നത് എപ്പോഴാണ്? അപ്പൊ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തില്, ഈ ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ആ ഒരു അവസരത്തിലാണ് ഈ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ആ പരിപൂർണ അവസ്ഥയിലെത്തുക. അപ്പോഴാണ് നമുക്ക് ആ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെയാണ് അയാൾ എന്ത് ചെയ്യുന്നത്? ആനന്ദിക്കുന്നത്. ശാശ്വതമായിട്ട് ആനന്ദിക്കുന്നതും അവിടെ തന്നെയാണ്. ഇനി ഇനി എന്താ പറയുന്നത്? ഗോപീചന്ദനത്തെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്ന് പറഞ്ഞാല് ദ്വാരകയിലെ ഒരു മണ്ണിനെയാണ് എന്ത് പറയുന്നത്? ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുക്കളൊന്നും നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുമ്പോ തന്നെ നമുക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. അത്രയും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ വിശേഷപ്പെട്ടതാണ് എന്ത്? ഗോപീചന്ദനം. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് ലഭിക്കാണ്? ഗോപീചന്ദനം ധരിക്കുന്നത് കൊണ്ട് ലഭിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് യമരാജൻ പോലും അവരുടെ അടുത്തേക്ക് പ്രവേശിക്കില്ല. അദ്ദേഹം ഭഗവാൻ ധാമത്തിലേക്ക് തിരിച്ചു പോകും. യമരാജൻ വരാണ്ടാവുമ്പോ നമ്മൾ എവിടേക്ക് പോകും? തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്കായിരിക്കും നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്?
ഗോപിചന്ദനം എന്ന് പറയുന്നത്. ഗോപിചന്ദനത്തിൽ നമ്മൾ അതാണ് നമ്മൾ കാണുന്ന ഗോപിചന്ദനം കൊണ്ട് നമ്മൾ നെറ്റത്ത് കാണുന്നില്ല, ഒരു കുറി വരയ്ക്കുന്നത്. അതാണ് ഗോപിചന്ദനം എന്ന് പറയുന്നത്. ഭഗവാന്റെ പാദങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അടിയിലുള്ള ഇല എന്ന് പറയുന്നത് തുളസി ഇല. ഭഗവാന്റെ പാദത്തിന്റെ അടിയില് തുളസി മഹാറാണി, അതാണ് നമ്മള് സൂചിപ്പിക്കുന്നത്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇത് യമരാജ്യം വരില്ല, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. ഇത് കാണുന്നവരെല്ലാം എന്താണ്, ഭഗവാനെ കുറിച്ച് ഒരു സെക്കൻഡ് ചിന്തിക്കും. അതാണ് ഈ ഗോപിചന്ദനം ധരിക്കുന്നതിന്റെ പ്രത്യേകത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? അല്ലെ, എന്താണ് ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഭൗതിക പ്രകൃതി എന്താണ്? ബ്രഹ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രകൃതി, ദേവന്മാര്, പിന്നെ അതിഭൂതം, അതിയജ്ഞം, കർമ്മം എന്നാൽ എന്താണ്? ഇതൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത് അല്ലെ. അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു അല്ലെ. അവിനാശി എന്ന് വെച്ചാൽ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെയാണ് എന്ത് പറയുന്നത്? അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എന്നിട്ട് ചോദിക്കുന്നത് പിന്നെ ഉണ്ടല്ലോ അതിഭൂതം, അതിയജ്ഞം, അതിദൈവം. അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതി, ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. ദൈവം എന്ന് പറയുന്നതോ ഭഗവാന്റെ വിശ്വരൂപം, ഭഗവാന്റെ വിരാട് രൂപം അല്ലെങ്കിൽ വിശ്വരൂപത്തെയാണ്. എന്താണ് സൂര്യനും ചന്ദ്രനും എല്ലാ ദേവീ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെയാണ് അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് നമ്മൾ അതിദൈവം എന്ന് പറയുന്നത്. ഭഗവാനെ തന്നെയാണ് എന്ത് പറയുന്നത്? ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായി ആര് ധ്യാനിക്കുന്നതോ എന്നെ പ്രാപിക്കും. അതായത് ഭഗവാനെ പരമപുരുഷനായിട്ട് ആരാണോ ഭഗവാനെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും. ഭഗവാനെ പരമപുരുഷനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ധ്യാനിക്കണം. മാത്രമല്ല തുടർച്ചയായിട്ട് വ്യതിചലിക്കാതെ ഭഗവാനെ തന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്? സർവജ്ഞനാണ്, സകലതിന്റെയും പരിപാലകനും, ഭൗതിക ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭൗതിക ലോകം ദുഃഖാലയം. ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? ദുഃഖാലയമാണെന്ന് പറഞ്ഞ. പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരമായ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? ദുഃഖാലയമാണ്, അസ്ഥിരമായിട്ടുള്ളതാണ്, ദുഃഖാലയമാണ്, ശാശ്വതമായിട്ടുള്ളതല്ല എന്നാണ് ഇവിടെ എന്ത് പറയണത്? ഭഗവാൻ പറയുന്നത് ഭൗതിക ലോകം ദുഃഖാലയമാണ്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മാതാജി, ഈ ഭൗതിക ലോകം എന്നാണ് നമ്മളിപ്പോ വസിക്കുന്ന അതെ അതെ അതെ, നമ്മൾ വസിക്കുന്ന ലോകം ദുഃഖാലയമാണ്. പക്ഷെ നമ്മളെ വിചാരം എന്താണ്? ഇത് ഇങ്ങനെയാണ് എന്നാണ് നമ്മളെ ധാരണ. പക്ഷെ നമ്മള്
ദുഃഖമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ വിചാരം ഇത് ജീവിതത്തിൽ ഉള്ളതല്ലെന്ന് നമ്മൾ വിചാരിക്കുന്നു. ശരിക്കും ആനന്ദം അല്ലെങ്കിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടി ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും അതാണ് ശരിക്കുള്ള ലോകം എന്നുള്ളത്. പിന്നെ അപ്പൊ ഭൗതിക ലോകം ദുഃഖാലയമാണ്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഭഗവാന്റെ ധാമം ചിന്താമണി ധാമമാണ് അല്ലെ? ഭഗവാന്റെ എന്താണ് പറഞ്ഞത്? ആ ഭഗവാന്റെ ലോകത്തിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? വേദാന്തികൾക്ക് അവ്യക്തമായിട്ടുള്ളത്, വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് ഭഗവാന്റെ ലോകം. ചിന്താമണി ധാമം എന്ന് പറയും. നമ്മളെ ചിന്താമണി ധാമം എന്നാണ് എന്ത് പറയുന്നത്? സർവ്വ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ് ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. ഗോപി ചന്ദനത്തിന്റെ പ്രത്യേകത ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭൂതപ്രേതാദികൾ എടുക്കുന്നില്ല. എടുക്കില്ല. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യാഗങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ യമരാജൻ വരില്ല. പിന്നെ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. ഭഗവാനെ സ്മരിക്കാനായിട്ട്, അതായത് നമ്മള് ഇപ്പൊ നമ്മളെ നെറ്റിയിൽ ഈ ഒരു കുറി കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോ മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പൊ നാളെ മുതൽ നമുക്ക് അറിയാൻ സാധിക്കും ഇത് ഭഗവാനാണെന്നുള്ളത് അല്ലെ? ഭഗവാന്റെ പാദവും തുളസിയിലാണ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ഓർമ്മ വരും? ഭഗവാനെ നമുക്ക് ഓർക്കാനായിട്ട് നമുക്ക് നല്ല വേറൊരാൾക്കും കൂടി. അപ്പൊ നമ്മള് മറ്റുള്ളവരെയും കൂടി ഓർമ്മപ്പെടുത്താണ് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരെയും കൂടി നമ്മൾ ഓർമ്മപ്പെടുത്താണ് ചെയ്യുന്നത്. ഇത് ഏത് ശ്ലോകത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നേ? ഇതില് പറഞ്ഞിട്ടില്ല മാതാജി. നമ്മൾ ലാസ്റ്റ് സ്ലൈഡ് ഇട്ടുണ്ടായിരുന്നില്ലേ? അതാണ് കേട്ടോ അത്. അതൊന്നുകൂടെ നിട്ട്. അതാ അത് നമ്മളെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ഭാഗം മാതാജി ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ അതില് കാണാൻ പറ്റും. ക്ലാസ്സിന്റെ റെക്കോർഡ് എടുത്തിട്ട് ലാസ്റ്റ് ഭാഗം ഒന്ന് പോസ്റ്റ് ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ സ്ലൈഡ് കിട്ടും. എന്നിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതൊന്ന്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 28 എന്തിനെ കുറിച്ചാ പറയുന്നത്? 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ടോ വേദപഠനം, വേദങ്ങളിലും യജ്ഞങ്ങളിലും ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയിൽ നേടാവുന്ന പുണ്യങ്ങൾ ഫലം എന്തുകൊണ്ട് തന്നെ നമുക്ക് കിട്ടും? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുന്നതുകൊണ്ട്, കൃഷ്ണാവബോധം പരിശീലിക്കുന്നതുകൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുന്നു അല്ലെ? അപ്പൊ ഇത് 4 ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭക്തിയോഗം ചെയ്താൽ മതി. ഭക്തിയുദ്ധ സേവനം ചെയ്താൽ മതി അല്ലെ? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ് 28ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? പരമപദപ്രാപ്തി. ഈ അധ്യായം 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ് വരുന്നത്? ഭക്തിയോഗം. ഭക്തിയോഗത്തിലാണ് വരുന്നത്.